265 ലിറ്റർ ഫ്രിഡ്ജ്. ഇത് ഗ്ലാസിൻ്റെ മുകളിലൊക്കെ ഒരു ഫിനിഷിങ് വർക്ക് വരുന്നൊരു മോഡലാണ്. നല്ല ഫ്രഷ് പീസാണ് ഇത്. പുറത്ത് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ഏകദേശം 32,000 രൂപ മാർക്കറ്റ് റേറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ 265 ലിറ്റർ വേൾപൂൾ ഫ്രിഡ്ജ്, അതിൻ്റെ കൂടെ തന്നെ ഒരു 5 ലിറ്ററിൻ്റെ പീജിയോൻ്റെ ഇൻഡക്ഷൻ ബേസുള്ള ഒരു കുക്കർ, അതിൻ്റെ കൂടെ സ്റ്റീലിൻ്റെ കുക്കർ ഒരു 3 ലിറ്റർ ഒരു 2 ലിറ്റർ കോംബോ, പിന്നെ അതിൻ്റെ കൂടെ 2 സ്റ്റീലിൻ്റെ 2 ഡവറ, പിന്നെ അതിൻ്റെ കൂടെ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ലേഡീസ് ബാഗ് ഒരെണ്ണം, ഒറിജിനൽ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ലേഡീസ് ബാഗാണ്. ഇതിന് ശരിക്കും MRP തന്നെ 3,199 രൂപ MRP ഉണ്ട്. അതിൻ്റെ കൂടെ പിന്നെ ഒരു ബ്ലാങ്കറ്റ്, ഒരു വലിയ ബ്ലാങ്കറ്റ്, ഡബിൾ സൈഡാണ് ഇത്. ഡബിൾ കോട്ടാണ്, ഫാമിലി കോട്ടല്ല, ഡബിൾ കോട്ട് മറിക്കണം. അപ്പോൾ ഇത്രയും ഐറ്റംസ് എല്ലാം കൂടെ 23,000 രൂപ. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് 23,000 രൂപ. അപ്പോൾ ഇതിന് ഫ്രിഡ്ജിന് മാത്രം തന്നെ 32,000 രൂപ റേറ്റ് വരും. പിന്നെ ഈ ഐറ്റംസുകൾക്ക് എന്തായാലും ഒരു 6,000 രൂപ 7,000 രൂപ റേറ്റ് വരും. അപ്പോൾ ഒരു 39,000-40,000 രൂപയുടെ പ്രൈസ് വരുന്ന ഐറ്റംസുകളാണ് നമ്മൾ 23,000 രൂപയ്ക്ക് സ്നേഹദീപം ഇലക്ട്രോണിക്സിൽ നമ്മൾ ഓഫർ കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് വടക്കാഞ്ചേരി അകമല. ഫോൺ നമ്പർ 89 21 21 70 77. ഓക്കെ, താങ്ക് യു.